ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉള്ളിത്തീയലാണ്. ചോറിന് വേറെ കറിയൊന്നും കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഉള്ളിത്തീയലാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ അരക്കപ്പ് ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, പകുതി തക്കാളി മതിയാകും. നമുക്ക് ഓരോ ഉള്ളിയും രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്തെടുക്കാം. ബാക്കി പച്ചമുളകും തക്കാളിയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഇതിനെ നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇത് വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ഉള്ളി എടുത്ത് ഒരു ബ്രൗൺ നിറം ആവുന്നതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കുറച്ചൊന്ന് ബ്രൗൺ നിറം ആയിട്ടുണ്ട്, ചുമന്ന് വരുമ്പോൾ അത്രയും മതി, ഒരുപാട് കറുത്ത നിറം ആവണ്ട. ഇനി നമുക്ക് പൊടിയിടാം. കുറച്ച് തേങ്ങ ആയതുകൊണ്ട് കുറച്ച് പൊടി മതി. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് കുറച്ചുകൂടെ ഈ പൊടിയൊന്ന് പൊടിയുടെ പച്ചമുണക്കൊക്കെ മാറി ഒന്ന് മൂത്ത് കിട്ടുന്നത് വരെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ മിക്സിയിലിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ ഒരു ചെറിയ നെല്ലിക്കയുടെ അളവിന് ഒരു കുറച്ച് പുളി അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത് ആ അരപ്പ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പ് പാകത്തിന് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് ഇനി കടുക് വറുത്ത് ചേർക്കാം. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം, കോക്കനട്ട് ഓയിൽ. ഇനി ഒരു ടീസ്പൂൺ കടുക് ഇട്ടു കൊടുക്കാം. നമുക്ക് ഒരു ചെറിയ ഉള്ളി ഇങ്ങനെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉള്ളിത്തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഉള്ളിത്തീയലാണ്. എല്ലാവർക്കും ഇതൊക്കെ അറിയാമായിരിക്കും, അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ്. അറിഞ്ഞുകൂടാത്തവർ ഇതൊന്നുകൂടി ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റിയാണിത്. നമുക്ക് ട്രഡീഷണൽ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിത്തീയലാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.